मय्यत्तु कुळिपिच्चु एत्रयो आळुकळे कोंडु कबरिडत्तिलेक्क् एडुत्तु वच्चु
വയസ്സിവിടെ പ്രശ്നമല്ല മാസങ്ങളെ പ്രശ്നമല്ല അല്ലാഹുവിന്റെ വിധിയൊന്ന് കടന്നു വന്നു പോയാൽ ആവര് വിളിക്ക് കീഴടങ്ങിയേ പറ്റുമോ അടിയേ നബിയുരാ മുഹമ്മദ് മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹി ഏത് സമയത്തായാലും എന്തിനാണ് ബഹുമാനപ്പെട്ട ശുജാ റളിയല്ലാഹു അൻഹു അല്ലാഹുവേ ദുനിയാവിന്റെ വൃത്തം ഇവിടെ പറയുമ്പോ ദുനിയാവിന്റെ വൃത്തം ഇവിടെ പറയുമ്പോ പ്രിയപ്പെട്ട രണ്ട് സ്വഹാബത്തതാ മയ്യത്തെ ഒളിപ്പിക്കാൻ കടന്നു പോവുകയാ മയ്യത്തെ വിടന്ന് കുളിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ സുഗന്ധം ഇങ്ങനെ പരക്കുകയാ അവർ സുഗന്ധം ഇങ്ങനെ പരന്നു വരുമ്പോ അവര് ചുറ്റുഭാഗത്തും നോക്കുകയാ എവിടെയും ആരെയും കാണുന്നില്ല ആ സമയത്ത് മയ്യത്തെ കൊണ്ട് ചെന്ന് കബറടക്കിയിട്ട് ഇല്ല ഹദറത്തെ റസൂലില്ല അല്ലാഹുവിന്റെ ഹബീബിന്റെ സമക്ഷത്തിലേക്കും ഓടി വരികയാണ് എന്നുകൊണ്ട് പറഞ്ഞ റസൂലല്ലാഹ് ഇന്ന സഹാബയുടെ മയ്യത്ത് നമ്മൾ കുളിപ്പിക്കുമ്പോ എന്തോ ഒരു സുഗന്ധമാണ് നബിയേ എന്തോ ഒരു സന്തോഷമാണ് നബിയേ കബറിടത്തിലേക്കൊന്ന് കൊണ്ടുവെക്കുന്ന സമയം വരെ കൊണ്ടുവെച്ചുകൊണ്ട് പിരിയുന്ന സമയം വരെ അൽഹംദുലില്ലാ സന്തോഷത്തിന്റെ പെരുമഴയാണ് നബിയേ എന്ത് പറ്റിയെന്നറിയില്ല ലോകത്തിന്റെ ഗുരുവായ മനസ്സിന്റെ തണിയായ കൽവിന്റെ രാജകുമാര മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ് അൽഹംദുലില്ലാ ഞാൻ സന്തോഷിക്കുകയാ ഉള്ളതുകൊണ്ടല്ല ഒരുപാട് നിസ്കാരമുള്ളതുകൊണ്ടല്ല പക്ഷേ അവൻ മഹാനാണ് അവൻ കലിമ ചൊല്ലിയിട്ടാ മരിച്ചിട്ടുള്ളത് അവൻ മഹാനായ വ്യക്തിയാണ് മഹാനായ മനുഷ്യനാ എന്താണ് നബിയെ മഹാനെന്ന് അദ്ദേഹത്തെ പറ്റി പറഞ്ഞു പോയത് മസ്ജിദുൽ നബവിയുടെ ചാരത്തെ ഒരുപാട് വട്ടം വരുന്നത് കണ്ടിട്ടില്ല അതുപോലെ ഒരുപാട് ഇബാദത്ത് എടുക്കുന്നത് കണ്ടിട്ടില്ല പിന്നെ എന്തിനാ അവനെ പറ്റിയിട്ട് മഹാനെന്ന് പറഞ്ഞത് നബിയേ അല്ലാഹുവിന്റെ റസൂൽ അവിടെ അവന് പറഞ്ഞു കൊടുക്കുകയാ അവൻ്റെതായിട്ടുള്ള ഒരു അവൻ്റെ ഒരു കുടുംബക്കാരൻ ആ ഒരു കുടുംബക്കാരനോട് അവൻ മിന്നാൻ വേണ്ടി പല പ്രാവശ്യം
വിഷം ചെന്നുകൊണ്ട് സനാ പറഞ്ഞതാ, പക്ഷേ അവർ മിണ്ടിയിട്ടില്ല. കൊല്ലങ്ങള് കഴിഞ്ഞു കൂടുകയാ, അവരെന്നോട് മിണ്ടുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മിണ്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കടന്നുകൂടിയില്ല. അവിടെ നിന്നതാ കടന്നു പോവുകയാണ്. മരിക്കുന്നതിന്റെ രണ്ടുമോ ദിവസങ്ങൾക്ക് മുമ്പ് കടന്നു പോയിട്ട് പറഞ്ഞിക്കാ, നിങ്ങളോട് എനിക്ക് പിണക്കമില്ല, നിങ്ങളോട് എനിക്ക് വിരോധമില്ല, നിങ്ങളോട് എനിക്ക് നൊമ്പരമില്ല, അതുകൊണ്ട് അസ്സലാമു അലൈക്കും, ഞാൻ നിങ്ങളോട് സലാം പറയുകയാ എന്ന് പറഞ്ഞുകൊണ്ട് സലാം പറയുമ്പോ സലാം അടക്കിയിട്ടില്ല. ആ മനുഷ്യന്റെ ഖബർ സ്വർഗമാകാനുള്ള കാരണം എന്തെന്നറിയോ? ഖിയാമത്ത് നാൾ വരെ രസിപ്പിക്കുന്ന നേരം പോകാക്കുന്ന അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് ഖബറിന്റെ ഉള്ളിൽ കടന്നു വന്ന കാരണം എന്തെന്നറിയോ? ഇന്നും നമ്മൾ ഇവിടെ വെച്ചുകൊണ്ട് വന്നത് പറയുന്നത് ആ ഖബറിന്റെ ഉള്ളിൽ റഹ്മത്തിന്റെ മാലാഖമാര് എന്തേ കാരണം എന്നറിയോ സഹോദര? അത് മറ്റൊന്നുമല്ല, മിണ്ടാത്തവരോട് ചെന്നുകൊണ്ട് മിണ്ടിയതാ. എന്റെ കുടുംബവും നിങ്ങളും പിണങ്ങണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തെ വിളക്കി ചേർക്കാൻ കടന്നു പോയത് കൊണ്ട് മനുഷ്യൻ ലോകത്തോട് വിട പറഞ്ഞപ്പോ ചൊല്ലിയിട്ടാ വിട പറഞ്ഞു പോയിട്ടുള്ളത്. അതുകൊണ്ട് അവന്റെ ഖബർ സ്വർഗമാ, അവിടെ സുഗന്ധമാ. പിണങ്ങിക്കഴിയുന്ന കുടുംബക്കാരൻ അവരെ ചിലപ്പോ നമുക്ക് തോന്നും ഇല്ലല്ലോ, ഒരുപാട് സമ്പത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് അവനോട് ചെന്നിട്ട് അത്ര ശരിയല്ല. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട, നമുക്കൊരു കാര്യം അവൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ നിങ്ങൾ അങ്ങനെ ചിന്തിക്കും, അവൻ ഇങ്ങോട്ട് വരട്ടെ, കുറച്ച് സമ്പത്ത് നമുക്ക് അധികം അള്ളാഹു നമ്മുടെ സമ്പത്തിൽ അള്ളാഹു പറക്കത്തി അതുകൊണ്ട് അള്ളാഹു നമ്മുടെ സമ്പത്തിൽ അള്ളാഹു നല്ല ഖൈറും ബർക്കത്തും തരട്ടെ. ബർക്കത്തില്ലാത്തപ്പോൾ അള്ളാഹു മാരകമായ രോഗവും വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഒരു മനുഷ്യൻ ശ്രദ്ധിച്ചു കേൾക്കുക, ഒരു മനുഷ്യൻ ജീവിതത്തിൽ അവന്റെ കുടുംബവുമായിട്ട് അവൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ അങ്ങോട്ട് പോയി മിണ്ടൂലെന്ന് പറഞ്ഞിട്ട് അവൻ കാത്തിരുന്നാൽ സുബ്ഹാനല്ല, രണ്ട് കാര്യങ്ങളെ കൊണ്ട് അള്ളാഹുവിനെ പരീക്ഷിച്ചു. രണ്ട് കാര്യങ്ങൾ അള്ളാഹു അവനെ പരീക്ഷിക്കും. ഒന്ന്, അള്ളാഹു അവൻ ഉദ്ദേശിക്കാത്ത രോഗം അള്ളാഹു അവന്റെ മക്കൾക്ക് കൊടുക്കും. അള്ളാഹുവിന്റെ മക്കൾക്ക് കൊടുക്കും. നമ്മൾ പോലും അറിയില്ല അത് എപ്പോഴെന്നറിയോ, എത്ര രോഗം വന്നോ ആ രോഗം വന്നിട്ട് മോചിച്ചതിന് ശേഷമേ നമ്മൾ അറിയുള്ളൂ നമ്മുടെ മക്കൾക്ക് രോഗമാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് പറഞ്ഞു, ഇതെന്റെ വീടിന്റെ തൊട്ട് ചാരമുള്ള കുട്ടിയെ വല്ലാത്ത നൊമ്പരമാണ്, വല്ലാത്ത അസുഖമാണ്. പക്ഷെ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആ ഒരു കുട്ടി നിരപരാധി, ആ കുട്ടി നിരപരാധി, ആ കുട്ടിക്ക് രോഗം വരുത്തി വെച്ചത് ആ കുട്ടിയുടെ മാതാവും പിതാവും. അതെങ്ങനെയാണ് ആ കുട്ടിക്ക് വല്ലാത്ത രോഗം അവരുടെ മാതാവും പിതാവും ഉണ്ടാക്കി വെച്ചത്? അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ സ്വന്തം ബാപ്പയുടെ ജ്യേഷ്ഠനുമായുള്ള അവര് എന്തോ ചെറിയ നിസാര പ്രശ്നങ്ങളുടെ പേരിൽ ആ മക്കളെ അവർ മിണ്ടാൻ സമ്മതിച്ചിട്ടില്ല, ആ മക്കളെ അവർ മിണ്ടാൻ സമ്മതിച്ചിട്ടില്ല. ബാപ്പാനെ വിളിച്ചുകൊണ്ട് വരാൻ ഓടുകയാണ് ഈ പെണ്ണ്, ഓടി പോയിട്ട് വിളിക്കുകയാണ് കരളി കൂളീരായി മുസ്തഫാനേ ദിൽവാകാലേ ഓടി പാറയിന്ദദാ പാഹരാജാവും നിറമാലേ അഴകോല പൂവാണോ പൂനിലാവേ റസൂലാണോ കടന്നു പോവുക, പ്രിയപ്പെട്ട പൊന്നമകളെ ബാപ്പാനെ വിളിച്ചുകൊണ്ട് വരിക. ആ ബാപ്പ വന്നുകൊണ്ട് റസൂലുള്ളയോട് പറയുന്ന നബിയേ, അല്ലാഹുവാണ് സത്യം റസൂലുള്ളാ, എന്റെ കുട്ടി കുറയ്ക്കുമില്ല നബിയേ, അവള് കരയുന്നുണ്ട് നബിയേ, അവള് വേദനിക്കുന്നുണ്ട് നബിയേ,
ഒരിച്ച് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയുന്നില്ല ഇവിടെ ഇരിക്കുന്ന ഉപ്പമാരെ പ്രിയപ്പെട്ട ഉമ്മമാരെ മക്കൾക്ക് രോഗം വന്നു പോയാൽ സഹിക്കാൻ പറ്റുമോ കേറിക്കിടക്കാനും പോലും വിറ്റുകൊണ്ട് നമ്മൾ അതിന് വേണ്ടി കൊടുക്കുമല്ലോ എന്നാൽ നിങ്ങൾ പഠിച്ചോ എന്തുകൊണ്ടാണ് അല്ലാഹു മക്കൾക്ക് രോഗം വരുന്നത് എന്ന് റസൂലുള്ള പറഞ്ഞു എന്നറിയോ കുടുംബക്കാരുമായി മക്കളെ മിണ്ടാൻ സമ്മതിക്കാതിരിക്കുമ്പോ അവരോട് മിണ്ടണ്ടെന്ന് പറയുമ്പോ രണ്ട് കാര്യങ്ങൾ തന്നെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിലാണ് അതിൽപ്പെട്ട ഒന്ന് മക്കളോ പ്രിയപ്പെട്ട പൊന്നു മക്കളുടെ അല്ലാഹു രോഗം തന്നുകൊണ്ട് നമ്മളെ പരീക്ഷിക്കുകയാണ് അവര് പരീക്ഷണത്തിൽ നമ്മൾ കൊടുക്കുമല്ലോ അവിടെ നിന്ന് കടന്നു വന്നിട്ട് പറഞ്ഞു റസൂലുള്ളാഹി ഒന്ന് ദുആക്ക് പോ നബിയേ ഞാൻ ദുആ ചെയ്തിട്ട് കാര്യമില്ല ഞാനത്ര കരഞ്ഞിട്ട് കാര്യമില്ല നിന്റെ മൂത്ത ജേട്ടനോട് നിന്റെ മക്കളെ കൊണ്ടുവന്ന് സലാം പറയിപ്പിച്ചോ അവര് സലാമാ ഇതിന്റെ ഏറ്റവും നല്ല മരുന്നെന്ന് പറയുമ്പോ ഓടുകയാ പ്രിയപ്പെട്ട ജേട്ടന്റെ ചാരത്തേക്കൊന്ന് കടന്നു പോവുകയാ ചെന്നുകൊണ്ട് പറഞ്ഞു പ്രിയപ്പെട്ടവനെ എന്റെ മക്കൾ നിങ്ങളോട് മിണ്ടാൻ വന്നതാ അസ്സലാമു അലൈക്കുമെന്ന് പറയുമ്പോ ആ പ്രിയപ്പെട്ട പൊന്നുമക്കളെ മാറോട് ചേർത്ത് വിളിച്ചുകൊണ്ട് ആ സഹോദരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോവുകയാ ഇതുപോലെ നിങ്ങൾ കടന്നു പോകുമ്പോ എത്രയോ ദിവസങ്ങളാ പ്രിയപ്പെട്ട പൊന്നുമക്കളെ ഞാൻ കാത്തിരുന്നത് നിങ്ങൾ എന്റെ ചാരത്തേക്കൊന്ന് കടന്നു വരാ അവിടെ നിന്ന് 7 ദിവസം കഴിഞ്ഞപ്പോ പ്രിയപ്പെട്ട പൊന്നുമോൾ നല്ല പൂർണ്ണമായ ആരോഗ്യമുള്ള മോളായി മാറുകയാ വിഷമങ്ങൾ മാറുകയാ നൊമ്പരങ്ങൾ മാറുകയാ അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര അല്ലാഹു മക്കൾക്ക് രോഗം തരാതിരിക്കണോ മരിക്കുന്ന സമയത്ത് കരിമ ചൊല്ലിയിട്ട് മരിക്കണോ കുടുംബബന്ധവുമായി എവിടെയെങ്കിലും ചെറിയൊരു പോരപ്പിടമുണ്ടോ അവർ കുടുംബത്തെ ചേർക്കാതെ കടന്നു പോയാൽ അവർ പരാജയപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു പോയത് ലോകത്തിന്റെ മുത്തേ മനസ്സിന്റെ സത്തേ മുഹമ്മദ് മുസ്തഫ അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്താ ഇത് പറഞ്ഞപ്പോ ഒരു ആമീൻ ഉഷാറ് പോരാത്ത അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ അല്ലാഹു നമുക്ക് സന്തോഷം തരട്ടെ അപ്പൊ അതുകൊണ്ട് കുടുംബ ബന്ധം അത് ചെറുക്ക അങ്ങോട്ട് ചെന്നിട്ട് അങ്ങോട്ട് സലാം പറഞ്ഞു ആദ്യം ചെന്ന് സലാം പറഞ്ഞ വല്ലാത്തൊരു പവറാണല്ലോ വല്ലാത്തൊരു പവറാണ് ചുമന്നിരിക്കുകയാ ചോദിച്ചു പോ എന്തിനാണ് അബൂബക്കറെ നിങ്ങൾ കരയുന്നത് മനസ്സിന്റെ ഒരു വേദന കൊണ്ട് വന്നതാണ് നബിയെ എന്ത് വേദനയാണ് അബൂബക്കറെ നിങ്ങൾക്കുള്ളത് ഞാനും അവിടത്തെയുടെ പ്രിയപ്പെട്ട മരുമകനാകുന്ന അലിയൻ കറമഹുല്ലാ കടന്നു പോകാറുണ്ട് ഏത് സമയത്ത് എന്നെ ബഹുമാനപ്പെട്ട അലിയാർ നിങ്ങൾ എന്നെ കണ്ടാലും എന്നോട് സലാം പറയാറുണ്ട് ഇന്ന് എന്നോട് അലിയാർ നിങ്ങൾ കണ്ടിട്ട് മിണ്ടിയിട്ടില്ല നബിയേ അല്ലാഹുവിന്റെ റസൂൽ അലിയാറെ വിളിച്ചിട്ട് പറഞ്ഞു അലിയേ എന്താണ് ഈ കേൾക്കുന്നത് നിങ്ങൾ അവിടെ നിന്ന് അബൂബക്കറിനെ കണ്ടിട്ട് മിണ്ടിയിട്ടില്ലെന്നുള്ള പരാതിയാണോ അവിടെ നിന്ന് പറഞ്ഞു അല്ല റസൂലുള്ളാ അബൂബക്കറിനെ കണ്ടിട്ട് എനിക്ക് പിണക്കമില്ലല്ലോ എനിക്ക് വൈരാഗ്യമില്ലല്ലോ എനിക്ക് യാതൊരു വിദ്വേഷവുമില്ല ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കണ്ടു നബിയേ ആ ഒരു സ്വപ്നത്തിന്റെ പൊരുൾ എന്താണെന്നറിയോ അല്ലാഹുവിന്റെ സ്വർഗീയ ലോകമാ സ്വപ്നം കാണുന്നത് അതിൽപ്പെട്ട കുറെ ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് അതിൽപ്പെട്ട രണ്ടുപേരിങ്ങനെ കഥ പറയുന്നു വലിയൊരു സുന്ദരമായ സ്വർഗമെന്ന് കാണിച്ചു കൊടുത്തിട്ട് പറയാ ആ കാണുന്ന കൊട്ടാരമാരുടേതാണ് അതിൽപ്പെട്ട ഒരാൾ പറഞ്ഞു ആദ്യമായിട്ട് ആരാണ് സലാം പറയുന്നത് ആ സലാം പറയുന്ന ആൾക്ക് വേണ്ടി അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്ന കൊട്ടാരമാണെന്ന് വിളിച്ചു പറയുമ്പോ അല്ലാ അല്ലാ എന്റെ ചാരത്തുകൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു പോയപ്പോ അബൂബക്കറിനോട് സലാം പറഞ്ഞിട്ട്
ഒരു സ്വർഗ്ഗത്തിന്റെ സന്തോഷത്തിന്റെ അവസ്ഥ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ എടുത്തോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ സലാം പറയാതിരുന്നത് അതല്ലാതെ പിണക്കമില്ല അതല്ലാതെ വൈരാഗ്യമില്ല എന്നവിടന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ പ്രിയമുള്ള ഉപ്പമാരെ അല്ലാഹു നമുക്ക് സമ്പത്ത് തന്നെന്ന് പറഞ്ഞ് നമ്മളെക്കാൾ സമ്പത്ത് കുറഞ്ഞവനാ നമ്മളോട് പിണങ്ങിക്കടിയുന്നതെങ്കിലും നമ്മൾ അങ്ങോട്ട് ചെന്നുകൊണ്ട് സലാം പറയാ മടിക്കണ്ട ഇവിടെ നമ്മൾ നാണം കെട്ടുപോയാലും പടച്ചവന്റെ മുമ്പിൽ നാണി കേണ്ടി വരില്ല അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു കുടുംബവുമായി പിണങ്ങിക്കഴിഞ്ഞു പോയാൽ അല്ലാഹുവേ അവന്റെ തൊണ്ടക്കുഴിയിൽ മനക്കോളം ഒന്നുകൊണ്ട് പിടിക്കുകയാ അതുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന ഓരോരുത്തരും മനസ്സുകൊണ്ട് കരുതുക നാളെ മരിക്കാൻ കിടക്കുമ്പോ അവിടം വെള്ളം ദാഹിച്ച് ദാഹിച്ചൊരിറ്റ് വെള്ളം പോലും കിട്ടാതെ ലോകത്തോട് വിട പറയേണ്ടെന്നൊരു ഗതികേട് വരണോ അതോ വേണ്ടയോ അങ്ങനത്തെ ഗതികേട് വരുന്നത് കുടുംബ ബന്ധത്തോടെ പിണങ്ങിക്കഴിഞ്ഞിട്ട് മരിച്ചു പോയവർക്കാണ് അതുകൊണ്ട് അങ്ങനെ കാണും ഈ സദസ്സിലിരിക്കും ആരെങ്കിലും ഉണ്ടോ ഇവിടെ വെച്ചുകൊണ്ട് ഒരു ഉറച്ച ഒരു തീരുമാനമെടുക്കുക അല്ലാഹുവേ ഇന്നത്തെ രാത്രി ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് സലാം പറയാൻ പോവുകയാ എനിക്ക് പിണക്കമില്ല അല്ലാ നാളെ നേരം വെളുത്ത് ഞാൻ മരിച്ചു പോയാൽ എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നിന്റെ റഹ്മത്തിന്റെ മലക്ക് വരണമല്ലോ എന്തിനെ അല്ലാ റസൂൽ പറഞ്ഞു അതുകൊണ്ട് പിണങ്ങിക്കഴിഞ്ഞാൽ അല്ലാഹു മക്കൾക്ക് രോഗം തരുന്നതാ രണ്ടാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ അല്ലാ അല്ലാ അല്ലാഹു തന്നു പോയ സമ്പത്തുണ്ടല്ലോ ബിസിനസ് ഉണ്ടല്ലോ അതെല്ലാം അല്ലാഹു ചുരുക്കി കളയുകയാണ് അല്ലാഹു തകർത്ത് കളയുകയാ ഇന്നിപ്പോ നമ്മൾ നോക്കുമ്പോ സമ്പത്തിന് കുഴപ്പമില്ല നമുക്കൊക്കെ ഗവൺമെന്റ് ജോലികളുള്ളവരാ പക്ഷെ അല്ലാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ അല്ലാഹു എത്രയാണോ സമ്പത്തുകൾ ഇങ്ങനെ കൂട്ടി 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 കൊടുക്കുകയാ അവന്റെ മനസ്സിലുള്ള വിചാരം ഞാൻ വലിയ സമ്പന്നനാണെന്നാണ് ഒരുപാട് വലിയ പവർന്നവൻ എത്തിയെന്നറിയുമ്പോ അല്ലാഹു ഒരൊറ്റപ്പെടുത്തമാണ് ത്തോടുകൂടി എല്ലാം കടിഞ്ഞു പോവുകയാ അത് വരാതിരിക്കണമെങ്കിൽ ആരോടെങ്കിലും പിണങ്ങി കഴിയുന്നുണ്ടെങ്കിലോ അവരോട് ചെന്നുകൊണ്ട് പൊരുത്തപ്പെടുവിക്കുക അല്ലാഹുവിന്റെ റസൂൽ എന്നി പറയുന്ന രണ്ടാമത്തെ കാര്യമേതാ ഇനി നിന്റെ അയൽവാസിയാണ് പൊന്നുമോനെ അവരെ സ്നേഹിക്കുന്നവരാരാ അവരെ ബഹുമാനിക്കുന്നവരാരാ അവരുടെ കല്യാണത്തിന് പങ്കെടുക്കുന്നവരാരാ അവരുടെ പെൺമക്കളെ കെട്ടിക്കാൻ അവർക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യുന്നവരാരാ അവരൊക്കെ മഹാന്മാരാണ് അവരൊക്കെ ലോകത്തു നിന്ന് വിട പറയുമ്പോ കനിമ ചൊല്ലിയിട്ടാണ് വിട പറയുക എന്നവിടെ നിന്ന് പറഞ്ഞു പോയെങ്കിലോ ഇന്ന് ശരീരധാരമേ മീരിക്കുന്ന നിങ്ങളുടെയും മനസ്സിലുള്ള ചിന്ത എന്താ അയൽവാസി കടന്നു വന്നുകൊണ്ട് എന്റെ ഉമ്മമാര് പഠിക്കുക അയൽവാസികൾ കടന്നു വന്നുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ നമ്മൾ എന്തേ പറഞ്ഞു പോകുന്നത് എന്റെ വീട്ടിന്റെ ഉള്ളിൽ ആ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് വിടാറുണ്ടല്ലോ സുബ്ഹാനല്ലാ അബദ്ധമാണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഒരു കാര്യം നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുണ്ട് എന്നിട്ടും നമ്മളില്ല എന്ന് പറഞ്ഞു പോയാൽ എന്തിനാണ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റിയിട്ട് ബഹുമാനപ്പെട്ട മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് റസൂലുള്ളയോട് പറയാ യാ റസൂലല്ലാ അബൂ ഹുറൈറാന സ്വർഗം നഷ്ടമാകാൻ പോവുകയാണോ അബൂ ഹുറൈറയുടെ സ്വർഗം നഷ്ടമാകാൻ പോവുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ റസൂലുള്ള ചോദിച്ചതിനെ പറ്റി പോയത് അവിടെ അബൂ ഹുറൈറാനെ വിളിച്ചുകൊണ്ട് ചോദിക്കുക അയൽവാസിയായ ഒരാൾ കടന്നു വന്നുകൊണ്ട് ഒരു കത്തി ചോദിച്ചപ്പോ അബൂ ഹുറൈറാന്റെ വീട്ടിന്റെ ഉള്ളിലുണ്ട് പക്ഷേ അബൂ ഹുറൈറ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുകയാ ചെയ്തു പോയത് എന്നവിടെ പറഞ്ഞു കൊടുക്കുമ്പോ റസൂലുള്ള പറയുന്നു അബൂ ഹുറൈറ
നിന്റെ സ്വർഗ്ഗം നട്ടപ്പെടാൻ പോവുകയാണോ അബൂ ഹുറൈറ നിന്റെ വീട്ടിന്റെ മുന്നിൽ ഒരു സാധനം വെച്ചിട്ട് അത് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ ആ മനുഷ്യനെ ഒഴിവാക്കിയല്ലോ അതുകൊണ്ട് അല്ലാഹുവിന്റെ സ്വർഗ്ഗം നിനക്ക് നട്ടപ്പെടാൻ പോവുകയാ എന്ന് പറഞ്ഞിട്ട് അവിടെ പറയാ കലിമ ചൊല്ലി മരിക്കാൻ അബൂ ഹുറൈറ നിനക്ക് പറ്റൂല്ല നിന്റെ മഹത്തരങ്ങൾ മുഴുവനും നശിക്കാൻ പോവുകയാണ് അതുകൊണ്ട് കടന്നു പോയിട്ട് ആർക്ക് വേണ്ടിയാണോ അവനൊന്ന് സഹായം ചെയ്യാനുള്ളത് അവരോട് സഹായം ചെയ്തു കൊടുക്കണമെന്ന് പഠിപ്പിച്ചത് കരളിന്റെ രാജകുമാരാ മുഹമ്മദ് മുസ്തഫ വറക്ക പറഞ്ഞു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം 10 20 മിനിറ്റ് ഇരുപതില്ല കറക്റ്റ് വിഷയം പറഞ്ഞു പൂർത്തിയാക്കി പകുതി വെച്ചിട്ട് പോവുക അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ എന്ന് പറയാം അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ അൽഹംദുലില്ലാ അതന്നെ നമ്മൾ ഈ നമ്മുടെ ആമീനാണ് നമ്മുടെ സദസ്സിന്റെ വിജയം നമ്മുടെ എല്ലാം ഈ ഒരൊറ്റ ആമീൻ നിങ്ങൾ മനസ്സറിഞ്ഞ് പറയുമ്പോൾ ഒരു പക്ഷേ ഇരിക്കുന്നവരിൽ പലരും പല പല നൂറ് നൂറ് നീറുന്ന പ്രയാസങ്ങൾ മനസ്സിൽ കരുതിയിട്ട് ഇരിക്കുന്നുണ്ടാവും പക്ഷെ ഇവിടെ വെച്ചുകൊണ്ട് ആ പറയുന്ന ഒരു ആമീന്റെ അല്ലാഹു ഒരു പക്ഷേ എല്ലാ വിഷയങ്ങളും മാറ്റൂല അല്ലാഹു അങ്ങനെ മാറ്റി തരട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുറെ സമയം കൊണ്ട് നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കുറെ കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോവാണ് അതുകൊണ്ട് അയൽവാസികളെന്നല്ല ബന്ധുക്കളുമായിട്ട് പിണങ്ങി കഴിയരുത് അവനിക്ക് മഹത്തരം ഉണ്ടാവില്ല അവന് എത്ര വലിയ മഹത്തരമുള്ള ആളാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ മഹത്തരം ഉണ്ടാവണോ അവൻ പിണങ്ങി കഴിഞ്ഞവരുമായിട്ട് നന്നായിട്ട് സഹകരിച്ച് സഹവസിച്ച് മുന്നോട്ട് കടന്നു വന്നിട്ടില്ലെങ്കിൽ അവൻ പരാജിതനാണ് ഇത് പഠിപ്പിച്ച് എന്റെയിൽ നിങ്ങളുടെ കൽവിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ വെറുതെ അല്ല ഈ ഇരിക്കുന്ന നിങ്ങളുടെ ഈ ഒരു ഇരുത്തം കാണുന്ന സന്തോഷം എന്തിനാ നിങ്ങൾ ഇരിക്കുന്നത് എന്തെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ജീവിതത്തിൽ കൊണ്ടുപോയിട്ട് പഠിക്കാലോ അവർ സന്തോഷത്തോടു കൂടിയ അവർക്ക് മഹാന്മാരെന്ന് പറയും അവർക്ക് ചൊല്ലി മരിക്കാൻ പറ്റും അല്ലേ അവർക്ക് സന്തോഷകരമായിട്ട് മരിക്കാൻ പറ്റും ഇനി ഉമ്മയോടാ സഹോദരിമാർ അവിടെ നിന്ന് ബഹുമാനപ്പെട്ട ആദരവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു പ്രിയപ്പെട്ട സ്വഭാവത്തെ നിങ്ങളുടെ ഭാര്യമാരോട് പറയണം നിങ്ങളുടെ ഭാര്യമാർക്ക് സന്തോഷകരമായിട്ട് ലോകത്തോട് വിട പറഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു കാര്യം വേണം തന്റെ ഭർത്താവിന്റെ പൊരുത്തം വേണം എങ്കിലേ അവരെ മഹതികളെന്ന് പറയാൻ പറ്റിയാൽ തന്റെ ഭർത്താവിന്റെ പൊരുത്തല്ലാണ്ട് ഏതൊരു പെണ്ണ് കഴിഞ്ഞു കൂടിയോ ഏതൊരു ഉമ്മ കഴിഞ്ഞു കൂടിയോ സുബ്ഹാനല്ലാഹ് ആ പെണ്ണിന് സ്വർഗ്ഗമില്ല അതിനിടയിൽ വെച്ചുകൊണ്ട് മരിച്ചു പോയാലോ അതിന്റെ ഇടയിൽ വെച്ചുകൊണ്ട് ഭർത്താവിന്റെ പൊരുത്തില്ല അതിന്റെ ഇടയിൽ വെച്ചുകൊണ്ട് മരിച്ചുപോയ എന്റെ പൊന്നു പെങ്ങളെ സ്വർഗം നമുക്ക് അനന്യമാണ് നഷ്ടമാണ് അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലക്ക് നമ്മുടെ മയ്യത്തുറപ്പിക്കാൻ വരൂല ഇത് പഠിപ്പിച്ച് ഞാനോ ഇരിക്കണം ഉസ്താദുമാരോ ഒന്നുമല്ല ഒരിക്കലും കളവ് പറയാത്ത ലോകത്തിന്റെ മണിമാരനെ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അതുകൊണ്ടാ തന്റെ ഭർത്താവിന്റെ പൊരുത്തത്തോട് വിട പറയാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട സയ്യിദത്തുൻ നിസാഉ ബിബി ഫാത്തിമ ചില ആണുങ്ങളൊന്നും കണ്ടില്ല കാരണം ഭാര്യന്റെ പേര് ഫാത്തിമ എന്നാണെന്ന് തോന്നുന്നുണ്ടായിരിക്കും അങ്ങനെയുള്ള പരാജയം വേണ്ട ഇത് അല്ലാഹുവിന്റെ ഹബീബിന്റെ പൊന്നുമോൾ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അവിടെന്താ പറഞ്ഞു കൊടുക്കുകയാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ ഓ പൊന്നുമോളെ ഫാത്തിമ ദുനിയാവിന്റെ പുറത്ത് നിനക്ക് സന്തോഷകരമായിട്ട് വിട പറയണോ നിനക്ക് കലിമ ചൊല്ലിയിട്ട് മരിക്കണോ മഹാന്മാരുടെ അന്ത്യമെന്ന് പറയുമ്പോ അതിൽ മഹദികളും പെടുന്നുണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ആരാണ് മഹദി എന്ന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ തന്റെ ഭർത്താവിന്റെ പൊരുത്തത്തോടുകൂടി വിട പറയുന്ന പെണ്ണാട് അല്ലാഹുവേ ഭർത്താവ് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ പൊരുത്തപ്പെടുന്ന പെണ്ണാ പൊന്നുമോളെ ഫാത്തിമ നിന്റെ ഭർത്താവിന്റെ പൊരുത്തമില്ലാതെ കഴിഞ്ഞുകൂടണ്ട ഭർത്താവിന്റെ സന്തോഷമില്ലാതെ കഴിഞ്ഞുകൂടണ്ട ഭർത്താവിന്റെ ആനന്ദമില്ലാതെ കഴിഞ്ഞുകൂടണ്ട എന്നവിടന്ന് പറഞ്ഞു പോയെങ്കിലും എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് പഠിക്കുക റസൂലുള്ളാഹിങ്ങൾ ഇത്രത്തോളം കാര്യ ഗൗരവമായിട്ട് പറയണമെന്നുണ്ടെങ്കിലോ അതിന്റെ കാര്യമേതാണ് അത് മറ്റൊന്നുമല്ല ഭർത്താവിന്റെ പൊരുത്തമാ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുമ്പോ ഫാത്തിമ
സ്വഭാവത്ത്
സദസ്സിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, റസൂലുള്ളാ, ഞാൻ എന്റെ വീട്ടിലേക്ക് ഒന്ന് കടന്നു പോകട്ടെ, അടുത്ത സെക്കൻഡിലാണ് ഞാൻ മരിച്ചു പോകുന്നതെങ്കിലോ എനിക്ക് രക്ഷയില്ല, നബിയേ രക്ഷയില്ല, കലിമ ചൊല്ലാൻ പറ്റൂല. എന്റെ പ്രിയപ്പെട്ടവരുമായി, എന്റെ പ്രിയപ്പെട്ടവരുടെ കുടുംബക്കാരുമായി ഓർഡർ കൊടുത്ത എന്റെ ഭാര്യക്ക്, അതുകൊണ്ട് അവളോട് ചെന്നുകൊണ്ട് പറയട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ഓടിയ സ്വഹാബത്തിന്റെ കഥയുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും മഹാന്മാരാകാൻ പറ്റും. കലിമ ചൊല്ലി മരിക്കുന്നവരാണ് മഹാന്മാരെന്ന് ഒരിക്കലും കടവ് പറയാത്ത മദീനത്തിന്റെ മണവാള മുഹമ്മദ് മുസ്തഫ സന്തോഷത്തിന്റെ ഏറ്റവും നല്ല സോപാനത്തിലേക്ക് നമ്മൾ അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഇനി പറഞ്ഞു ഇനി രണ്ട് കാര്യം, ഒന്ന് ഖബർ, പിന്നെ ഒരു സൂറത്ത്. ഇതും കൂടെ പറഞ്ഞു അവസാനിപ്പിക്കാൻ പിന്നീട് പറഞ്ഞു, പിന്നെ നബിയെ നന്നായിട്ട് കലിമ ചൊല്ലാൻ പറ്റണം. വേറെ രണ്ട് കാര്യം, ഒന്ന് യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ദിക്ര, അത് ചൊല്ലിയാൽ അവനിക്ക് കലിമ ചൊല്ലി മരിക്കാൻ പറ്റുമെന്ന് പുണ്യ നബി. ഇവര് അതുപോലെ തന്നെ ഈ യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ദിക്റിന് വേറൊരു കാര്യമുണ്ട്. ആദരവായി നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദ് നബിയുടെ ചാരത്തിരിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ കഥാപുരുഷൻ തന്നെ അലിബിൻ അബീ ത്വാലിബ് തങ്ങൾ ഒരു വേള ഹബീബിന്റെ ചാരത്തിൽ കരയാണ് നിങ്ങളിങ്ങനെ കരയുന്നേ. അപ്പൊ പറഞ്ഞു, അല്ലാഹുവിന്റെ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നത് അല്ലാഹുവിന്റെ നരകത്തിന്റെ ഖുർആനിന്റെ ആയത്തുകളുമായി, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞു പോയത്. കേട്ടപ്പോ ഞാൻ കരഞ്ഞു പോയതാ നരകത്തെ പറ്റി കേട്ടപ്പോ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ട്? അപ്പൊ പഠിപ്പിച്ചു കൊടുത്തു ചൊല്ലിപ്പോ അത് ആരുടെ മണ്ണിന്റെ ഉള്ളിൽ അള്ളാന്റെ നരകത്തിന്റെ തീയ കടന്നു വരണം, നിങ്ങളെ രക്ഷപ്പെടുത്തും, നാളെ നരകത്തിന്റെ നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് പഠിപ്പിച്ചത് നമ്മുടെ കൽബിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ. ചെറിയ ഈ ദിക്ർ ഏഴ് കാര്യങ്ങൾക്ക് പരിഹാരമാണ്, ഏഴ് കാര്യങ്ങൾക്ക് പരിഹാരമാണ് ഈ ദിക്ർ. അതുകൊണ്ട് ഏഴ് നമ്മൾ പെട്ടെന്ന് പറഞ്ഞൊരു കാര്യമില്ല, വിശദമായിട്ട് പറഞ്ഞാലേ സംബന്ധമാവുള്ളൂ. അത് നമുക്ക് വളരെ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, ഇതിലേക്ക് പോകുന്നില്ല. നമ്മുടെ സമയം ഒരുപാട് അതിക്രമിച്ച് കടന്നു പോകുന്നു. അല്ലാഹു നമ്മളെ കാത്തിരിക്കുമാറാകട്ടെ. അതിൽപ്പെട്ട മരണപ്രധാനമായിട്ട് മൂന്നെണ്ണം പറഞ്ഞു തരാം. ഒന്ന് അല്ലാഹു നമ്മളെ ദാരിദ്ര്യത്തിൽ നിന്നും അല്ലാഹു നമ്മളെ രക്ഷപ്പെടും. രണ്ട് അല്ലാഹു ക്യാൻസർ പോലെ അറ്റാക്ക് പോലത്തെ രോഗങ്ങളിൽ നിന്നും അല്ലാഹു നമ്മളെ രക്ഷപ്പെടും. മൂന്ന് കടങ്ങളില്ലാതെ അല്ലാഹു നമ്മളെ മരിപ്പിക്കും. അല്ലാഹു ചെയ്യാനുള്ള സൗഭാഗ്യം നമുക്ക് തരട്ടെ. അതുകൊണ്ട് ഒന്ന് യാദവ് ജലാലി വല്ലിക്കറം. ഇനി ഏതാ നബിയെ ആരുടെ മണ്ണാകുന്ന ഖബറിലേക്ക് പോകുന്നതിന് മുമ്പ് കലിമ ചൊല്ലാൻ അതുപോലെ അവിടെ നിന്ന് പിന്നീട് സന്തോഷത്തോടെ കടന്നു വന്നു പോയ യാ റസൂലുള്ളാ അവിടെയും സന്തോഷകരമായി കടന്നു വന്ന ഈമാനിന്റെ പൈതൃകം കിട്ടാൻ കലിമ ചൊല്ലി മരിക്കാവുന്ന ഇനി എന്താണെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നോദി കൊടുത്ത ഒരു സൂറത്താണ്. സാധാരണ നമ്മളൊക്കെ ഇഷാ ഇന്നോ അല്ലെങ്കിൽ മഗ്രിബിലൊക്കെ നമ്മൾ ഓന്ന ചെറിയ ഏത് സൂറത്ത് പറയാൻ പറ്റുമായിരിക്കുന്ന
بسم الله الرحمن الرحيم ألهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون ലോകത്തിന്റെ രാജകുമാരനായ മദീനത്തിന്റെ മണവാളനായ മുഹമ്മദ് മുസ്തഫ ലോകത്തിന്റെ രാജകുമാര മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി ഇതങ്ങൾ അവിടുന്ന് പറയുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹാബാ ആരുടെ മണ്ണാകുന്ന ഖബറിനെ പറ്റി കൂടെയുള്ള ചിന്തയോടുകൂടി കടന്നു പോടുക അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആ ഖബറിൽ നിന്ന് രക്ഷപ്പെടാൻ കലിമ ചൊല്ലി മരിച്ചവർക്കേ സാധിക്കുകയുള്ളൂ സന്തോഷമാകണോ അവൻ കലിമ ചൊല്ലിയിട്ട് വിട പറയട്ടെ ആണായാലും പെണ്ണായാലും കലിമ ചൊല്ലി വിട പറഞ്ഞാലാണ് സന്തോഷത്തോടെ കടന്നു പോടുക ഇല്ലെങ്കിൽ രക്ഷയില്ല അഷ്റഫുൽ ഖൽഖ റസൂലുള്ളാഹി ആരുടെ മണ്ണിലേക്ക് മനുഷ്യനെ കൊണ്ടുവച്ചാലോ യുഖ്തറജുലു ഫീ ഖബരിഹി ഫഇദാ ഉതിയ അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ ഹബീബാ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യനെ കൊണ്ട് ഖബറിടത്തിലേക്ക് വെച്ചാൽ അവന്റേതായിട്ടുള്ള അവന്റെ തലയുടെ ഭാഗത്തുകൂടെ അല്ലാഹുവിന്റെ അദാബിന്റെ ബാലാകുമാരി അവനെ ഉപദ്രവിക്കാൻ കടന്നു വരുമ്പോ അവന്റെ അദാബുകൾ കടന്നു വരുമ്പോ ദഫഅത്തുഹു തിലാവത്തുൽ ഖുർആൻ അങ്ങനെ പോയാൽ മരിക്കുന്ന മനുഷ്യന്റെ ഖബറിലേക്ക് അവന്റെ തല ഭാഗത്തുകൂടെ അവൻ ചെയ്ത തിന്മകൾ കടന്നു വരും ആ സമയം അവന് രക്ഷപ്പെടുത്തുന്ന ഒന്ന് അതിൽപ്പെട്ട മർമ്മ പ്രധാനമായ ഒന്ന് സൂറത്ത് യാസീന നല്ലതുപോലെ ഓതിയാലും പത്ത് മിനിറ്റ് മതി നമ്മൾ ഓതി തീർക്കാൻ എങ്കിലേ കൂലിയുള്ളൂ ആറടി മണ്ണിന്റെ ഉള്ളിൽ ഓതിയ കൂലി ഇട്ടു കാര്യമില്ല അതുകൊണ്ട് ഒന്നാമതായിട്ട് കടന്നു വരുന്നത് ഏതാ തലയുടെ ഭാഗത്തുകൂടെ അദാബ് വരുമ്പോ നമ്മൾ രക്ഷപ്പെടുത്തുന്നത് അല്ലാഹുവിന്റെ ഖുർആനാ അത് കഴിയുമ്പോ പിന്നെ നമ്മുടെ കൈയുടെ ഭാഗത്തുകൂടെ അദാബ് വരികയാ അവിടെ നമ്മൾ രക്ഷപ്പെടുത്തുന്നതോ അല്ലാഹുവേ സദഖ ചെയ്തിട്ടുണ്ടോ ആ സദഖയാണ് എന്നാലോ അവിടെ നമ്മളെ ഓട്ടിച്ചു പിന്നെ കൈയിന്റെ ഭാഗത്ത് വന്നു അവിടെ സദഖ ചെയ്തത് കൊണ്ട് അവിടെ നമ്മൾ ഓടിക്കുമ്പോ പിന്നീട് കാലിന്റെ ഭാഗത്തുകൂടെ അദാ വന്ന് കടന്നു വരികയാ ആ ഒരു അദാ വന്ന് കടന്നു വരുമ്പോഴോ യാ അല്ലാഹ് അല്ലാഹുവിന്റെ പരിപാവനമായ പള്ളിയതാ നമ്മുടെ മുമ്പിലുണ്ട് ആ പള്ളിക്കുള്ളിലേക്ക് ഓരോ ചുവടുവെപ്പുകൾ വെച്ചുകൊണ്ട് കടന്നു വരുന്നവനാരാ അവനിക്ക് രണ്ട് ഗുണങ്ങൾ അല്ലാഹു കൊടുക്കുന്നു ഒന്നവനിക്ക് കരിമ ചെല്ലാറുള്ള സൗഭാഗ്യം കൊടുക്കുന്നു രണ്ടവന്റെ കാലിന്റെ ഭാഗത്തുകൂടെ അദാബ് കടന്നു വന്നാൽ അതിനെയും അവിടെ നിന്ന് ഓടിച്ചു കളയുകയാ ഇത്രയും കാര്യങ്ങളാ
സഹാബത്തിനോട് റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ രണ്ട് വന്നിട്ടുള്ള രണ്ട് മൂന്ന് ചെറുപ്പക്കാർ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വല്ലാതെ കരഞ്ഞു പോവുകയാണ്. റസൂലുള്ള ഇതിൽപ്പെട്ട എത്രയോ കാര്യങ്ങൾ നമ്മളിൽ ഇല്ലല്ലോ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാക്കു കൊടുക്കുകയാ. ഇന്ന് മുതൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പോവുകയാ എന്ന് പറഞ്ഞുകൊണ്ട് സഹാബാക്കൾ അവിടെ വെച്ചുകൊണ്ട് നീയത്തെടുത്തെങ്കിലോ ഇന്നെന്റെ ശബ്ദം ശ്രവിച്ച ഈ രണ്ട് മണിക്കൂർ ഇവിടെ ഇരുന്നുകൊണ്ട് എന്റെ പ്രഭാഷണം കേട്ട എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, അൽഹംദുലില്ലാ, മനസ്സിനൊരു മാറ്റം വരട്ടെ, സന്തോഷത്തോടെ കടന്നു പോകാൻ കഴിയട്ടെ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ ഇതെല്ലാം പറഞ്ഞപ്പോ സ്വഹാബത്ത് അവസാനം സ്വലാത്തുല്ലി പിരിയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞു, പ്രിയപ്പെട്ട സ്വഹാബാ, മരണത്തെ പറ്റിയുള്ള ഓർമ്മയോടുകൂടി കടന്നു പോകണേ സ്വഹാബാ, അതുകൊണ്ട് നാളെ ഞാൻ മരിക്കുമെന്ന് കരുതുക, നാളെ എന്റെ മക്കളില്ലാന്ന് കരുതുക. അതാ ഒരു സാധുവായ ചെറുപ്പക്കാരൻ, ഒരുമിച്ച് പഠിച്ചു പോയ ചെറുപ്പക്കാരനാ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ എന്നെ വിളിക്കുകയാണ്, ഉസ്താദേ ഇൻഷാ അല്ലാ ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാ. മനസ്സ് പൊട്ടിയിട്ടാ നമ്മൾ ഇന്നത്തെ സദസ്സിൽ ദുആ ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പിട്ട് ഞാൻ എന്നെ പറഞ്ഞു പോവുകയാ, എന്നെ വിളിച്ചിട്ട് പറയുന്ന ഉസ്താദ്, കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമേ കഴിഞ്ഞിട്ടുള്ളൂ, ഞാനതാ വിദേശത്തേക്കൊന്ന് കടന്നു വന്നതാ, ഇന്ന് നാല് കൊല്ലം കഴിഞ്ഞിരിക്കുകയാ. അല്ലാഹുവിനിക്കതിൽ രണ്ട് രണ്ടര വയസ്സുള്ളൊരു പൊന്നുമോനെ അല്ലാഹുവിനിക്ക് തന്നിട്ടുണ്ട്. ആ പ്രിയപ്പെട്ട പൊന്നുമോനെ കാണാ, എന്റെ പ്രിയപ്പെട്ടവളെ കാണാ, ഞാനതാ വിദേശത്ത് നിന്ന് കടന്നു വരികയാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരൻ വിളിച്ചു പറയുകയാ. എല്ലാം അവിടെ നിന്ന് ഫോൺ ചെയ്ത് ഞാൻ പ്രഭാഷണം കഴിഞ്ഞിട്ട് കിടന്നിറങ്ങുമ്പോ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ ഉപ്പ വന്നുകൊണ്ട് വിളിക്കുകയാ, മോനെ നീ ഉറങ്ങിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഉപ്പ ഉറങ്ങിയിട്ടില്ല. എന്തേ വേണ്ടുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ നിന്ന് പറഞ്ഞു പോയത്, എന്റെ മകനതാ 7:30 എയർപോർട്ടിലേക്ക് ഒന്ന് കടന്നു വരികയാ, എന്റെ പ്രിയപ്പെട്ട പൊന്നമകൻ കടന്നു വന്നാ, അവനെ കൂട്ടാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞിരുന്ന വാഹനം വന്നിട്ടില്ല, അതുകൊണ്ട് എന്റെ പൊന്നുമോനെ നീ ഒന്ന് കടന്നു വരുമോ? പ്രഭാഷണം കഴിഞ്ഞ് വന്ന ക്ഷീണമാണെന്ന് എനിക്കറിയാ, എന്നാലും ഒന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോ എന്റെ ഉപ്പയാണെങ്കിൽ ഞാൻ കടന്നു പോകണ്ടേ? അതാ ആ ചെറുപ്പക്കാരന്റെ ബാപ്പച്ചിയോടൊപ്പം കടന്നു പോവുകയാ. 7:30 7:30 ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്, വന്നുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് മുസാഫഖത്ത് ചെയ്യുകയാ, വാഹനത്തിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നിരിക്കുകയാ. പെട്ടെന്ന് കയ്യിൽ നിന്ന് മൊബൈൽ മേടിച്ചു, പ്രിയപ്പെട്ട ഭാര്യക്കാണ് വിളിച്ചു പോകുന്നത്, പൊന്നമോളെ ഞാൻ എയർപോർട്ടിലേക്ക് ഞാൻ വന്നിറങ്ങിയിട്ടുണ്ട്, താരിമിയോടൊപ്പം ഞാൻ കടന്നു വരികയാ, നമുക്ക് അല്ലാഹു തന്നു പോയ 2.5 വയസ്സുള്ള പൊന്നുമോനുണ്ടല്ലോ, ആ പൊന്നമകനെ ഒന്ന് കുളിപ്പിക്കാവോ, ആ പൊന്നമകനെ ഒന്ന് ഒരുക്കാവോ, ആ പൊന്നമകന്റെ കവിളിൽ ഒരു കൺമഷി കൊണ്ടൊരു പുള്ളി കൊടുക്കാവോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ ചെയ്യുമ്പോ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണ് കട്ടാക്കുകയാ. അങ്ങനെ അതെല്ലാം കഴിയുമ്പോ വീടിന്റെ ചായയെത്താൻ എന്റെ ചെറുപ്പക്കാരാ പഠിക്കുക, എന്റെ അമ്മമാരെ പഠിക്കുക, വീടിന്റെ ചായയെത്താൻ 1 കിലോമീറ്ററേ ബാക്കിയുള്ളൂ, 1 കിലോമീറ്ററേ ബാക്കിയുള്ളൂ. ആ ഒരു സമയത്താണ് വീണ്ടും മൊബൈൽ എടുത്തുകൊണ്ട് വിളിക്കുകയാ, പെണ്ണേ അവിടെ നിന്ന് പുന്നാര മകനെ ഒരുക്കിയിട്ടുണ്ടോ? അവനെ കുളിപ്പിച്ചിട്ടുണ്ടോ? അവനെ സന്തോഷത്തോടെ ഒരുക്കി നിർത്തിയിരിക്കുകയാണോ? അപ്പോഴാ പറഞ്ഞു പോയത്, ഇക്കാ നിങ്ങൾ കൊണ്ടുവരുന്ന കളിപ്പാട്ടങ്ങൾ മേടിച്ചുകൊണ്ട് കളിക്കാ, പൊന്നുമകൻ ഇവിടെ കാതോത്തുകൊണ്ട് കാത്തിരിക്കുകയാ എന്ന് പറഞ്ഞപ്പോ എന്നോട് പറയുകയാണ്, സാദേ എന്റെ കുട്ടി ഞാൻ കൊണ്ടുപോകുന്ന കളിപ്പാട്ടം വെച്ചുകൊണ്ട് കളിക്കാൻ കാത്തിരിക്കുകയാ. ആ ചെറുപ്പക്കാരന്റെ മനസ്സ് പറയുന്ന എന്റെ പൊന്നുമോനെ കണ്ടിട്ടില്ല, നമ്മുടെ മക്കളെന്ന് പറഞ്ഞാ നമുക്ക് ജീവനാണല്ലോ, നമ്മുടെ മക്കളെന്ന് പറഞ്ഞാ സന്തോഷമാണല്ലോ. അല്ലാഹു എനിക്ക് മുന്നേ മൂന്ന്
मूड़ सामय मण्डल
अंत्यम सोष اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا وهادينا ومصطفانا محمد ارحم الراحمين يا الله مالك الملوك يا الله رحمان الرحيم يا الله وهاب قهار يا الله رازق يا الله فتاح يا الله നിവർത്തിയില്ല
ഇല്ലാത്തവരി സദസ്സിൽ ഉണ്ടെങ്കിൽ അവർക്ക് വന്ന് കിടക്കാൻ ഒരു വീട് കൊടുക്കണേ റബ്ബേ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തന്നുപോയ അരിമ സന്താനങ്ങൾക്ക് രോഗം തരല്ലേ അല്ലാഹ് പടച്ചവനെ അവർക്ക് രോഗം തന്നാൽ ഞങ്ങളൊക്കെ പെട്ടു റബ്ബേ അല്ലാഹുവേ ഞങ്ങളുടെ സന്തോഷമില്ല അല്ലാഹ് ഞങ്ങളുടെ സമാധാനമില്ല അല്ലാഹ് കേറി കിടക്കാണ് പോലും വിറ്റിട്ടെങ്കിലും മക്കൾക്ക് വേണ്ടി ചികിത്സിച്ച അവസാനം ആ മക്കളെ നമ്മൾ നിന്ന് വലിച്ചു പറിച്ചു കൊണ്ടുപോകുന്ന ഒരു മരണം ഞങ്ങളുടെ ഒരാളുടെ മക്കൾക്കും നീ തരല്ലേ അല്ലാഹ് മക്കളൊക്കെ സ്കൂളുകളിൽ പോകുന്നവരാണ് അല്ലാഹുവേ അവർ ഇറങ്ങിപ്പോയി തിരിച്ചു വന്നില്ല എന്നൊരു വാർത്ത ഞങ്ങളെ കേൾപ്പിക്കല്ല റബ്ബേ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാ പോകുന്ന സമയം പാപ്പയോട് ഉമ്മയോട് റബ്ബേ സലാം പറഞ്ഞു പിരിഞ്ഞു പോയവരാണ് അല്ലാഹുവേ തിരിച്ചു മടങ്ങി വരുന്നത് ചതഞ്ഞരഞ്ഞ ശരീരങ്ങളായി ഒരു പെട്ടിക്കുള്ളിലാക്കി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവെക്കല്ല റബ്ബേ പടച്ചവനെ ഞങ്ങൾക്ക് നീ ക്യാൻസർ തരല്ലേ അല്ലാ ഞങ്ങൾക്ക് ക്യാൻസർ തരല്ലേ അല്ലാ അല്ലാഹുവേ ഞങ്ങൾക്കറിയില്ല ഞങ്ങളുടെ ശരീരത്തിന്റെ ഏത് കോണിലാണ് ക്യാൻസർ ഒളിച്ചു കിടക്കുന്നേ എന്നറിയൂല അല്ലാ പടച്ചവനെ നിനക്ക് മാത്രമാണ് അറിയുക ഞങ്ങൾ ഈ നിൽക്കുന്ന സഹോദരങ്ങൾ സഹോദരിമാരും മക്കളിൽ ആരുടെയെങ്കിലും ശരീരത്തെങ്ങനെ ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അല്ലാഹുവേ അത് നീ തുടച്ചു കളയണേ റബ്ബേ തുടച്ചു കളയണേ റബ്ബേ ഞങ്ങളെ കണ്ണീരിൽ ആഴ്ത്തല്ലേ അല്ലാ പ്രച്ചോനെ ഞങ്ങളുടെ ഉപ്പമാര് പലരും ഉമ്മമാര് പലരും കബറിലാണ് റബ്ബേ അവരുടെ അവസ്ഥ ഞങ്ങൾക്കറിയൂല അല്ലാ അവരെ നിന്റെ സഹായം കൊടുത്തുകൊണ്ട് സംരക്ഷിക്കണേ അല്ലാ റഹ്മത്തിന്റെ മലകുകളെ കൊടുക്കണേ അല്ലാ സന്തോഷത്തിന്റെ മാലാകമാര കൊടുക്കണം അല്ലാഹുവേ മക്കളാകുന്നു നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യാനല്ലാതെ മറ്റൊന്നും കഴിയില്ല റബ്ബേ അവരെ നീ രക്ഷിക്കണേ അല്ലാ നീ രക്ഷിക്കണേ റഹ്മാനേ നീ രക്ഷിക്കണേ അല്ലാ പടച്ചവനെ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് സദസ്സുകളിൽ അല്ലാ ഓരോ ദിവസം പ്രഭാഷണം കഴിഞ്ഞിറങ്ങുമ്പോഴും ഉസ്താദേ ക്യാൻസറാണ് എന്നൊക്കെ പറഞ്ഞ് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാര് കരഞ്ഞിട്ട് പറയാറില്ല അല്ലാഹുവേ ഇന്നലെ കണ്ണൂരും ഒരു സാധുവായ ചെറുപ്പക്കാരൻ പ്രത്യേകിച്ച് തീരെ സുഖമില്ലെന്ന് പറഞ്ഞു ആ സഹോദരന്റെ രോഗത്തിന് ശിഫ കൊടുക്കണേ അല്ലാ വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ റബ്ബേ ഇവിടെ നിൽക്കുന്ന ഒരാളെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ അല്ലാ നീ നമുക്ക് തന്നുപോയ സമ്പത്ത് അല്ലാഹുവേ അതൊരു പരീക്ഷണമാക്കി മാറ്റല്ല റബ്ബേ മാരകമായ രോഗം തന്നിട്ട് ആ സമ്പത്തുകൾ മുഴുവനും നശിച്ചു പോകുന്നൊരു ഗതികേട് നമുക്ക് തരല്ലേ അല്ലാ കേറിക്കിടക്കാണ് വിറ്റുപോകുന്നൊരു ഗതികേട് തരല്ല റഹ്മാനേ അല്ലാഹുവേ ഓരോ ദിവസം പ്രഭാഷണങ്ങൾക്ക് വരുമ്പോഴും ഭക്ഷണം തരുന്ന വീട്ടുകാരുണ്ട് അവർക്ക് സ്വർഗീയ വിരുന്ന് കൊടുക്കണേ അല്ലാ അല്ലാഹുവേ നല്ലതുപോലെ ഓരോ ദിവസവും ശബ്ദവും വെളിച്ചവും തരുന്ന സൗണ്ടുകാരുണ്ട് അവരുടെ സൗണ്ടിൽ വറക്കത്ത് ചെയ്യണേ റഹ്മാനേ അല്ലാഹുവേ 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 ഇവിടം വരെ വാഹനം ഓടിച്ചു കൊണ്ടുവന്നെന്റെ സുഹൃത്തുക്കൾ നസീർ സാഹിബ് അല്ലാഹുവേ മകന്റെ കണ്ണിന്റെ കാഴ്ച കുറവാണെന്ന് പറഞ്ഞു അല്ലാഹുവേ കാഴ്ച ശക്തി പൂർണ്ണമായി കൊടുക്കണേ റഹ്മാനേ അല്ലാഹുവേ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അഷ്കറിന്റെ സ്വാലിഹായ ഒരു മക്കളെ കൊടുക്കണേ അല്ലാ സ്വാലിഹത്തായ മകളെയോ മകനെയോ നീ കൊടുക്കണേ റഹ്മാനേ അല്ലാഹുവേ ഇന്നലെ ഇവിടെ നിന്ന് ഇവിടെ പറഞ്ഞു പോയ സലാം ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉമ്മ അവരുടെ കബറിടം സ്വർഗമാക്കി കൊടുക്കണേ റഹ്മാനേ അല്ലാഹുവേ സന്തോഷത്തിലാക്കണേ അല്ലാ റബ്ബേ ഒരുപാട് സഹോദരങ്ങൾ അബ്ദുള്ളായ പോലെ അവരുടെ കുടുംബത്തെ പോലെ ഒരുപാട് സഹോദരങ്ങൾ ചെറുപ്പക്കാരൻ നൗഫലിനെ പോലെ ഒരുപാട് സഹോദരങ്ങൾ അല്ലാ എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ ഇവിടെ നിൽക്കുന്നവരുടെ മനസ്സിൽ നൂറ് നൂറ് പ്രയാസങ്ങൾ അതിലവർക്ക് ആവശ്യമുള്ളതുണ്ട് ആവശ്യമില്ലാത്തതുണ്ട് രണ്ടിനും നീ പരിഹാരം കാണണേ അല്ലാ രണ്ടിനും പരിഹാരം കാണണേ റഹ്മാനേ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ സഹോദരങ്ങളെ സ്വീകരിക്കണേ അല്ലാ റബ്ബേ ഈ സദസ്സിൽ ചോദിക്കുന്നവർക്ക് ഒരു പവറുമില്ല റബ്ബേ ഇവിടെ നിന്ന്
खबर sallallahu ala muhammad mani motte madina ilano mandara cheppil alagano podumani rannullu re podindi